ഫുഡീസ് ഡെസ്കിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഒരു ചിക്കനാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചിക്കൻ്റെ പേര് ഡബിൾ ഫ്രൈഡ് സിസേം ചിക്കൻ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 2 പ്രാവശ്യം ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. 250 ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കോഴിക്കാല് മാത്രമായിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ കഷ്ണങ്ങൾ വേറെ കോഴിക്കാലും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി അതിൻ്റെ മാരിനേഷൻ നമുക്ക് നോക്കാം, എന്തൊക്കെ വേണമെന്നുള്ളത്. മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി അരച്ചത്, ചില്ലി ഫ്ലേക്സ്, ചെറുനാരങ്ങ നീര്, ഉപ്പ്. ഇതെല്ലാം ചേർത്തിട്ടാണ് ഞാനിത് ഫസ്റ്റ് മാരിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ചേർക്കാൻ പോകുന്നത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ വെളുത്തുള്ളി അരച്ചത് 2 ടീസ്പൂൺ ചേർക്കണം. കുരുമുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. ചില്ലി ഫ്ലേക്സ് ചേർക്കണം, കാരണം ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ചേർക്കാൻ പോകുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ എരിവായിട്ട് നിൽക്കുന്നത്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലായിട്ട് ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. അര ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുള്ളത്. അതും കൂടി ഇതിലോട്ട് ചേർക്കുകയാണ്. ഇനി നമ്മളുടെ കൈ വെച്ച് ഇത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഓവർനൈറ്റ് വെച്ചാൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാൻ 2 മണിക്കൂറാണ് വെക്കാനായിട്ട് പോകുന്നത്. ഓവർനൈറ്റ് വെച്ചാൽ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും. അങ്ങനെ ഞാൻ മസാലയൊക്കെ ഇതിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് കാണാം. അപ്പോൾ ഞാൻ 2 മണിക്കൂറായി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇനി ഞാൻ ഒരു കടായി വെച്ച് വെളിച്ചെണ്ണ ചൂടായി കിടക്കുകയാണ്. ഞാൻ ഈ ചിക്കനിലിട്ട് ഷാലോ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷാലോ ഫ്രൈ ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഇനി 2ാമത്തെ കോട്ടിങ് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അധികം നേരം വറക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഒരുവിധം ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് എടുക്കാൻ പോവുകയാണ്. മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു കോട്ടിങ് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ ഒരുവിധം തണുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടാമതൊരു കോട്ടിങ് കൊടുത്ത് ഫ്രൈ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് നോക്കാം. വെളുത്ത എള്ള് കുറച്ച് വേണം. ഇത് റൊട്ടി പൊടിച്ചതാണ്. കറുത്ത എള്ള് വേണം. പിന്നെ കോൺഫ്ലോർ വേണം. പിന്നെ മുട്ട പതച്ചത്, കോഴിമുട്ട പതച്ചത്, ഉപ്പ്, കുറച്ച് കുരുമുളകിൻ്റെ പൊടി. ഇനി കുറച്ച് സാധനങ്ങൾ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാനുണ്ട്. ആദ്യം ബ്രെഡ് പൊടിച്ചത്, പിന്നെ വേണ്ടത് വെള്ള എള്ളാണ്. അതൊരു 2 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ കറുത്തെള്ള് 1 ടീസ്പൂണ് ചേർക്കണുള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടി, അധികം വേണ്ട, ചിക്കന് അത്യാവശ്യത്തിനുള്ള എരിവുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ്. ഇനി ഇതൊന്ന് നമ്മൾക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ചിക്കൻ നമ്മൾ ചെയ്യാൻ പോകുന്നത് കോൺഫ്ലവറിൽ മുക്കി ഈ പാത്രത്തിൽ നമ്മൾ ആദ്യമായിട്ട് എടുത്തു വെക്കണം ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കോൺഫ്ലവറിൽ മുക്കി വയ്ക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം കോൺഫ്ലവറിൽ കോട്ട് ചെയ്ത് ഞാൻ വെച്ചേർക്കുകയാണ്. ഇനി ഓരോന്നെടുത്ത് മുട്ട പതച്ചതിൽ മുക്കും. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച മിശ്രിതത്തിൽ നല്ലോണം കോട്ട് ചെയ്യണം. എല്ലാ ഭാഗത്തും ഇത് പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ കോട്ട് ചെയ്യണേ. അല്ലെങ്കിൽ വറക്കുമ്പോൾ റൊട്ടിപ്പൊടിയോ എല്ലാം വെളിച്ചെണ്ണയിൽ പോവും. അത് പോവാതിരിക്കാൻ വളരെ മുറുക്കി തന്നെ നമ്മൾ ഇതുമ്മ പിടിപ്പിക്കണം. ഇനി ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ മുട്ടയിൽ മുക്കി പൊടിയിൽ മുക്കി ശരിയാക്കി വെക്കട്ടെ എല്ലാം. അപ്പോൾ ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിരിക്കുന്ന ഞാൻ ഡീപ് ഫ്രൈ ചെയ്യാൻ പോകണം.
നല്ല ക്രിസ്പായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പുന്ന പാത്രത്തിലേക്ക് ഓരോന്നെടുത്ത് മാറ്റാം. നല്ല ബ്രൗൺ കളറായിട്ട് വറുത്ത് പോരണം. ബാക്കി ചിക്കനും കൂടി ഞാൻ വറുത്തെടുക്കട്ടെ. ഈ വിഭവം ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയ വിഭവമായി നമുക്ക് വീണ്ടും കാണാം.